അപ്പൊ ഇനി നമ്മൾ ഗൾഫിലേക്കാണ്. ഗൾഫിലേക്ക് എന്ന് പറഞ്ഞാൽ അതൊരു വ്യത്യസ്തമായ യാത്രയാണ്. ആ യാത്രയുടെ വിശേഷത്തിലേക്ക് കൂടിയാണ്. കേരളത്തിൽ നിന്ന് ഗൾഫ് നാടുകളിലേക്ക് പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും ഒക്കെ കയറ്റി അയക്കുന്നത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമാണ്. എന്നാൽ കോഴിക്കോട് ബേപ്പൂരിൽ നിന്ന് ഖത്തറിലേക്ക് കടൽ കടക്കാൻ പോകുന്നത് ഒരു ഭീമൻ ഉരുവാണ്. വ്യവസായിയായ ഷെയ്ഖ് അഹമ്മദ് സാദിഖിന് വേണ്ടിയാണ് 3.5 കോടി രൂപ ചെലവിൽ ആഡംബര നൗക നിർമ്മിച്ചത്. രാഹുൽ സുരേഷിന്റെ റൈഡിംഗ് റിപ്പോർട്ടർ വിശേഷങ്ങളിലേക്ക്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ നമ്മുടെ യാത്ര കോഴിക്കോടിന്റെ നഗരത്തിരക്കിൽ നിന്നും ഒന്ന് മാറ്റി പിടിച്ചുകൊണ്ടാണ് ഉരുവിന്റെ നാടായ ബേപ്പൂരിലേക്കാണ് റൈഡിംഗ് റിപ്പോർട്ടർ പോകുന്നത്. അവിടെ ഖത്തറിലേക്ക് യാത്ര തുടങ്ങാൻ പോകുന്ന ഒരു ഉരുവുണ്ട്. അപ്പോ അതിലെ വിശേഷങ്ങൾ കണ്ടുവരാം. ഉരുനിർമ്മാണത്തിൽ ബേപ്പൂരിനുള്ള പേരും പെരുമയും പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. അത് വീണ്ടും വാനോളം ഉയർത്തുകയാണ് സായൂസ് വുഡ് വർക്ക്സ് നിർമ്മിച്ച ഭീമൻ ഉല്ലാസ നൗക. ദേ ആ കാണുന്നതാണ് ബേപ്പൂരിൻ്റെ അഭിമാന ഉരു. വേലിയിറക്ക സമയമായതിനാൽ ഉരു പൂർണ്ണമായും വെള്ളത്തിലിറക്കാനായിട്ടില്ല. കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളിലായി 20 തൊഴിലാളികൾ ചേർന്നാണ് ആ കാണുന്നിടത്തു നിന്നും ഈ കാണുന്നിടത്തേക്ക് ഇത് വലിച്ചെത്തിച്ചത്. വേലി കയറ്റ സമയത്തായിരിക്കും ഇനി ഉരു വെള്ളത്തിലിറക്കുക. രണ്ടാഴ്ച ഇത് തുടങ്ങിയിട്ട് അതിൽ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇത് വലിക്കാൻ പുറപ്പെട്ടത്. ഇവിടെ എത്തിയിട്ടുള്ളൂ. വെള്ളത്തിൽ ചാടിയിട്ട് ഇപ്പോൾ 2 ദിവസമായി. ശരിക്കില്ല, വെള്ളം കിട്ടാത്തതുകൊണ്ടാണ് ബോട്ട് പോകാത്തത്. ഇനിയിപ്പം ബോട്ട് വെച്ച് വലിക്കുന്നുണ്ട്. ചിലപ്പോൾ രാത്രിയിൽ പോകാൻ സാധ്യതയുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളിലാണ് ഞങ്ങൾ. അപ്പോൾ 2 ദിവസം ഇപ്പോൾ വലിച്ചിട്ട് പോയിട്ടില്ല. ഇന്നൊന്നുകൂടി നോക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ്. ഈ ദേവറ മുഖാന്തരം അങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്. ആളുകൾ മാൻ പവർ തന്നെയാണ്. രാത്രിയിൽ ഒരു 10-50 പേരുണ്ടാവും ഇത് പിടിച്ച് കറക്കാനായിട്ട്. അങ്ങനെയൊക്കെയാണ് ഇതോടെ എത്തുന്നത്. താഴെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ഉരുവിൻ്റെ അകത്തെ വിശേഷങ്ങൾ അറിയണമെങ്കിൽ മുകളിലേക്ക് കയറണം. അതിനാണ് ദേ ഈ ഏണി. മരം കയറ്റം പണ്ടേ ശീലമായതുകൊണ്ട് ഏണി കയറ്റം വെല്ലുവിളിയല്ല. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് 140 അടി നീളവും 33 അടി വീതിയും 12.5 അടി ഉയരവുമുള്ള സെലിബ്രിറ്റി നൗകയുടെ ഉൾഭാഗം. അഭിമാനമായ ഒരു ഖത്തറിലെ വ്യവസായി ആയിട്ടുള്ള ഷെയ്ഖ് അഹമ്മദ് സാദിഖിന് വേണ്ടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. പ്രത്യേക ലൈസൻസ് ലഭിച്ച ആളുകളായിരിക്കും ഇവിടെ നിന്നും ഇത് കൊണ്ടുപോകുന്നത്. യാത്ര പുറപ്പെട്ടാൽ 10 മുതൽ 15 ദിവസം കൊണ്ട് ഒരു ഖത്തറിലെത്തുമെന്നാണ് പ്രതീക്ഷ. വീട്ടിലിറക്കേണ്ട പക്ഷേ അലൈൻമെന്റ് ചെയ്യണം, പോർട്ടിൽ നിന്ന് പേപ്പർ ക്ലിയർ ചെയ്യണം, കസ്റ്റംസ് നിന്ന് പേപ്പർ ക്ലിയർ ചെയ്യണം. പോകാനുള്ള ആളുകളൊക്കെ ഇതിനകത്തുള്ള സീമാനും ഡ്രൈവറായിട്ടുള്ള ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ക്ലിയറൻസ് ചെയ്തിട്ട് പോകണം. തേക്ക് ഉൾപ്പെടെ 5 വ്യത്യസ്ത ഇനം മരങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മാണം. 3.2 കോടി രൂപ ചിലവ് വന്നു. തച്ചുശാസ്ത്ര വിദഗ്ധരുടെ നേതൃത്വത്തിൽ 20 പേർ ചേർന്നാണ് 5 വർഷം കൊണ്ട് ഈ ഉരു പൂർത്തിയാക്കിയത്. താഴെയുള്ള മരം മലേഷ്യൻ്റെ കൊയിലിയാണ്. പുറമെ കാണുന്നതൊക്കെ നമ്മളെ നാട്ടിലെ തേക്കാണ്. മൂവാറ്റുപുഴ കാലടിയുള്ള തേക്കുകളാണ്. അങ്ങനെയുള്ള തേക്കുകളൊക്കെയാണ്, മരങ്ങളൊക്കെയാണ് ഉള്ളത്. ഇതൊക്കെ ഏകദേശം ഒരു 3-3.5 കോടി രൂപൻ്റെ ചിലവുണ്ട് ഇതിന്.
ഒന്നര വർഷത്തെ പണിയാണ് 25 പേര്. ഇത് ഞങ്ങൾ കുറേ സമയമെടുത്തു, കൊറോണ വെള്ളപ്പൊക്കം കാരണം പണി നിർത്തി വെച്ചായിരുന്നു. അങ്ങനെയൊക്കെ കുറേ സമയം എടുത്തതിനെ കൊണ്ട് ഇപ്പോൾ 4-5 വർഷമായത്. ശരിക്കും പണി എടുക്കണമെങ്കിൽ 1.5 വർഷം കൊണ്ട് തീരും. ഖത്തറിൻ്റെ വിനോദസഞ്ചാര മേഖലയിൽ ബേപ്പൂരിൻ്റെ കയ്യൊപ്പ് കൂടി. പണികൾ പൂർത്തിയാക്കിയ ശേഷം ഈ നൗക ഉടൻ തന്നെ കടൽ കടക്കും. രാജേഷ് വെള്ളരിക്കുണ്ടിനും അഹിൽ കക്കോടിക്കുമൊപ്പം രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്. ഒരു കാലത്ത് കേരളവും അറബ് രാജ്യങ്ങളുമായിട്ടുള്ള നാടുകളുമായിട്ടുള്ള ഈ കച്ചവടത്തിൻ്റെ പാലമായിരുന്നു, കണ്ണിയായിരുന്നു ഉരുവെങ്കിൽ ഇപ്പോൾ അത് വിനോദസഞ്ചാര മേഖലയിലാണെങ്കിലും ബേപ്പൂരിൻ്റെ പെരുമ ഉരുവിൻ്റെ പെരുമ ഡിമാൻഡ് കുറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊരു വ്യത്യസ്തമായ കാഴ്ചയായിരുന്നു.